இன்னும் டிகேட படம் ரிலீஸ் எல்லாருக்கும் எந்த வச்சா கொடு கள்ளோ கப்பைய கருமீன கொஞ்சம் எல்லாம் எந்த செலவு அடிச்சுக்கறி வரட்ட நீ நோக்கும் அதெண்ட மோள எடி அண்ணாமோ நம்மள மோள் இவட ஹாஸ்டல்ல ஒன்னும் இல்லடி அன்வேஷிச்சபழே அவள் சினிமா தியேட்டரி போயிருந்து இன்னும் ஞான் அவளை கண்டு பிடிச்சவள படுப்பு நிறுத்திச்சிட்டே வரும் வா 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 வண்டி கூலிக்குள்ள பைச எல்லாம் போக்கத்தில் பத்திரமாயிட்டுண்டு ஓ சரி சரி வைக்கிறேன் இவள எவட போய் தப்பு வந்தோ ஆ வண்டி கூலிக்குள்ள பைசையும் போய் நீ அவள எவட போய் தப்புடா இது ஆருடாடா பரிச்சயம் இல்லாத இத்தையும் வலிய காலு தாண்டா பரிச்சயமுள்ள வேறொரு காலியாண்டு ஐயோ மோளக்குட்டியே ஐயோ அச்சப்பம் எந்த மோளு மோளி நீ எந்தாடி மோளி கேறிக்கண சத்தியம் பரடி ஆராடி அவன் അവളുടെ ഒരു ഇംഗ്ലീഷ് പണ്ട് സ്കൂളിൽ പഠിച്ചത് സമയത്ത് ഇംഗ്ലീഷിൽ സുന്ദർ ഷെട്ടി എന്ന് പറഞ്ഞപ്പോ ബ്യൂട്ടിഫുൾ അണ്ടർവെയർ എന്ന് വെച്ച മോളെ ഇങ്ങോട്ട് ഇറങ്ങി വാടി എനിക്ക് പോരാൻ പറ്റത്തില്ല എന്റെ കൂട്ടുകാരെ പാല് വാങ്ങാൻ പോയേക്കോ മനസ്സിലായി മനസ്സിലായി ഉയരം കൂടുന്തോറും ചായയുടെ സ്വാദ് കൂടുന്നല്ലേ ഓ എന്റെ അപ്പച്ചാ ഇതിന്റെ മണ്ടക്കറിയുന്ന ചായ ഇടാനല്ല ടീക്കൊരു പാലഭിഷേകം നടത്താൻ സ്വന്തം വലിയമ്മച്ചി ഒരു തുള്ളി വെള്ളം ചോദിച്ചപ്പം ബുദ്ധസനത്തി കൊണ്ടാക്കിയ മോളാ നീ അത് വലിയമ്മച്ചി ഇത് ടീക്യു കഷ്ടപ്പെട്ട് വളർത്തിയത് പൊന്നേ കരളേ എന്ന് പറഞ്ഞിറങ്ങണേ പതുക്കെ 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 താങ്ക് യു മൈ സ്വീറ്റ് പപ്പാ അപ്പച്ച അപ്പൊ നിനക്ക് ഒപ്പച്ചെന്ന് വിളിക്കാൻ അറിയാല്ലേ അതിന് ഞാൻ നിന്നൊന്നും അടിച്ചില്ല അല്ലേ അടി എന്നെ അടിച്ചാ ഞാൻ സഹിക്കും പക്ഷെ എന്റെ ഡിക്യുവിന്റെ ഫോട്ടോയിലാണ് കൊണ്ടാലുണ്ടല്ലോ അല്ലെങ്കിൽ ഇപ്പഴത്തെ പിള്ളേരെല്ലാം ഇങ്ങനെ തന്നെ വല്ലവന്മാരെ മണ്ടയിൽ കയറി പാല് വാതി ഉപയോഗിച്ച് മനുഷ്യനെ നാണം കെടുത്തായി അപ്പച്ചോ ഓ അപ്പച്ചനെ പണ്ട് എന്തിനായിരുന്നു അമ്മച്ചി മരത്തി കെട്ടിട്ട് അടിച്ചേ ഒരു ഫോട്ടോയില് മാല ഇട്ടേന് ആരുടെ ശക്കീലയുടെ എടി മോളി നിനക്ക് താഴെ രണ്ട് അനിയത്തിമാരാണ് ഉള്ളത് അവര് നിന്നെ കണ്ടല്ലേ പഠിക്കൂ അതിന് ഞാൻ ഒറ്റ മോളല്ലേ മോളെ തടപടി തടപടി ഇപ്പം പൊളിഞ്ഞേനെ മോളി അത് വീട് എടി അതല്ല അതെടു എടി എല്ലാം ഞാൻ തന്നെ ചെയ്യണമല്ലേ എടി മോളി നിന്നെ ഈ ഹോസ്റ്റലിൽ കൊണ്ടാക്കിട്ട് നീ ഇവിടെ കിടന്ന് എന്തരടി കാണിക്കണേ അപ്പച്ച പറയാൻ നടക്കുന്നില്ല ഹോസ്റ്റലിലാണെങ്കിൽ ഒരു ഫെസിലിറ്റി ഇല്ല മക്കളെ ഇതുകൊണ്ടാണ് പറയണേ ഇനി മക്കൾ നിൽക്കണ്ട അപ്പച്ചനോട് വാ ഇല്ല അപ്പച്ച അപ്പച്ച പോയി ഇപ്പൊ അവരൊക്കെ ഇനി എത്തും ഞങ്ങൾക്ക് ഇവിടെ ഇപ്പൊ പരിപാടി ഉള്ളതാ എടി കൊച്ചേ ഇതൊക്കെ എന്ത് പരിപാടി എന്റെയൊക്കെ പ്രായത്തില് ജയന്റെ ഫോട്ടോക്ക് മാല ഇട്ടിട്ട് അതിന്റെ ഫ്രണ്ടിൽ പോയി മാസ് കാണിച്ച് ഇങ്ങനെ ഒരു നിപ്പുണ്ട് അപ്പൊ എന്റെ ഡിക്യൂന് എന്താ കുഴപ്പം എന്റെ ഡിക്യൂന് അല്ലടി കുഴപ്പം എന്റെ മൂക്കിനാ കുഴപ്പം യോ സോറി അപ്പച്ചാക്കളെ ആരാധനയൊക്കെ നല്ലതാടി ഈ ഫോട്ടോയിൽ ഒരിക്കണ പാലുണ്ടെങ്കിൽ പാവപ്പെട്ട എത്ര പിള്ളേരുടെ വിശപ്പകറ്റായിരുന്നു പിരിഞ്ഞ പാലുണ്ടാ രണ്ടു ദിവസം കഴിഞ്ഞാൽ തൈര് പോവും ഒന്നാം ക്ലാസ് പറ്റെങ്കിൽ എന്റെ അപ്പച്ചന് ഭയങ്കര ബുദ്ധിയാ ഇടി രണ്ടു മൂന്ന് കപ്പ നേടാൻ എനിക്കെന്തിനാടി ഡബിൾ അമ്മേ മക്കളെ എനിക്ക് ഇനി ഒന്നും അറിയണ്ട നിനക്ക് ഞാനാണോ വലുത് അത് നിന്റെ അപ്പച്ചനാണോ വലുത് എന്തോന്ന് അയ്യോ മക്കളെ വയസ്സായില്ലേടി മറന്നുപോയി ഞാനാണോ വലുത് അത് നിന്റെ ഡിക്യു ആണോ വലുതെന്ന് അപ്പച്ച ഇങ്ങനൊന്നും പറയല്ലേ അപ്പച്ച എന്റെ മോത്തൊട്ടൊന്നും നോക്ക് എനിക്ക് ഡി ക്യു വലുത് എവളുടെ ഡി ക്യു എല്ലാം കൂടെ വലിച്ചു കീറി ഞാൻ അപ്പച്ചാ ഇന്ന് ഡി ക്യുന്റെ പടം റിലീസ് ഫസ്റ്റ് ഷോയ്ക്ക് ഫസ്റ്റ് ടിക്കറ്റ് എടുത്ത് ഡി ക്യു രണ്ടരയ്ക്ക് പൂ എറിഞ്ഞ് ക്ലൈമാക്സിന് കൈ അടിച്ചിട്ട് ഞാൻ ഇവിടുന്ന് വരൂ സമ്മതിക്കൂല മക്കളെ കൊരവിൽ അടിച്ചു പൊട്ടിക്കലടി സമ്മതിച്ചറി അപ്പച്ച സമ്മതിച്ചറി അപ്പച്ച സമ്മതിച്ചറി അയ്യോ മക്കളെ നീ സിനിമ എന്താന്ന് വെച്ചാ കണ്ടോ പക്ഷെ വരുമ്പോ അപ്പച്ചനോടെ വന്നില്ലെങ്കിൽ നീ അപ്പച്ചനങ്ങ് മറന്നേക്ക് അപ്പച്ചാ ഓ ഇത് ഗാന്ധി ഗ്രാമല്ല പൊത്തയാ അല്ല ഇത് പൊത്തയാ ഇടയ്ക്കാരും സംസാരിക്കരുത് ഞാൻ പറയുമ്പോ ഇവിടെ രാത്രി ഞാൻ പറയുമ്പോ ഇവിടെ പകൽ പിന്നെ ഞാൻ പറയുമ്പോ ഉച്ച ഇവിടെ അപ്പച്ചൻ എന്തിനാ ഈ കൊടയം കുത്തി കട്ടപ്പനെന്ന് ഇവിടെ വരെ വന്നേ പിന്നെ കൊടയം കുത്തി വരാതെ ബാഹുബലിയിലെ പ്രഭാസിനെ പോലെ പന വളച്ച് എനിക്ക് ഇപ്പുറത്ത് ചാടാൻ പറ്റുമോടി മതി മതി അപ്പച്ചൻ ഒന്ന് വീട്ടിൽ പോയേ ഇപ്പൊ അവരൊക്കെ ഇനി എത്തും മക്കളെ ഞാൻ അവസാനമായിട്ട് ചോദിക്കണം നീ എന്റെ കൂടെ വരുന്നുണ്ടോ ഇല്ലയോ ഇല്ല എനിക്ക് വരാൻ പറ്റത്തില്ല അപ്പച്ചൻ പൊക്കോ ദേ അവരൊക്കെ ഇങ്ങോട്ട് വരുന്നേ എവിടെ അനുഭവിക്കണേ കർത്താവേ അയ്യോ അപ്പച്ചാ ദൈവം വിളി കേട്ട അയ്യോ നാട് പോയപ്പച്ചാ അയ്യോ എന്നെ നാശത്രി
കൊണ്ടുപോ അപ്പച്ചാ. അങ്ങനെ കേട്ടില്ല, എന്നെ ആശുപത്രി കൊണ്ടുപോവാൻ. എന്റെ ഡീക്കിനോട് പറ അപ്പച്ചാ. പാടി ഒരു ദിനം ഇരു ദിനം.